ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇപ്പോൾ എന്താ ഉണ്ടാക്കുക എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് മുമ്പ് എപ്പോഴോ കണ്ടൊരു ബ്രെഡിൻ്റെ റെസിപ്പി എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചപ്പോഴും നമുക്ക് അത് തന്നെ ട്രൈ ചെയ്യാം. അപ്പോൾ എന്നും കഴിക്കുന്ന ഫുഡിൽ നിന്നൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് ബ്രെഡ് കൊണ്ട് ഒരു സംഭവം ഉണ്ടാക്കുക എന്ന് ഞാൻ വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ബ്രെഡിൻ്റെ ഈ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയുണ്ട്, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ഇതിന് എന്ത് പേര് പറയണം എന്ന് എനിക്കറിയില്ല. പക്ഷെ നമുക്ക് ഈ റെസിപ്പി എങ്ങനെയുണ്ടെന്നൊന്ന് ട്രൈ ചെയ്താലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം ഞാനൊരു 5 ബ്രെഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് 2 പേരുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുഞ്ഞാണ്, അവൻ അധികം ഒന്നും കഴിക്കില്ല. അപ്പം ഞങ്ങൾക്ക് 2 പേർക്കായിട്ട് 5 ബ്രെഡ് എടുത്ത് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഞാനത് മാറ്റി വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് സവോളയാണ്. അപ്പം എൻ്റെ കയ്യിൽ ഉള്ളത് ഇപ്പോൾ ചെറിയ സവോളയാണ്, മീഡിയം സൈസ് സവോളയാണെങ്കിൽ 2 അങ്ങനെ മതി. പക്ഷേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് ചെറിയതായത് കാരണം ഞാനൊരു 3 സവാള എടുത്തരിഞ്ഞു. പിന്നെ അതുപോലെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി നീളത്തിൽ കട്ട് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പാൻ ചൂടാക്കി അതിലോട്ട് ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചത്. ബട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് ബട്ടർ ഇടാം, പക്ഷേ എൻ്റെ കയ്യിൽ ബട്ടർ ഇന്ന് തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് അതിലോട്ട് സവാള ഇട്ടു. അപ്പോൾ സവാള നന്നായിട്ട് വഴണ്ട് വരുമ്പോഴാണ് പിന്നെ നമ്മൾ ബാക്കി സംഭവങ്ങളൊക്കെ ഇടേണ്ടത്. അപ്പം ഞാൻ സവാള നന്നായിട്ട് പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഉപ്പിട്ടാൽ മതി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്കത് സത്യമായിട്ട് തന്നെ തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് അതിലോട്ട് ആഡ് ചെയ്തു. അപ്പോൾ സവാളയും ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തു. അപ്പം ഞാൻ വഴണ്ട് വന്ന സവാളയിലേക്ക് ടേസ്റ്റിനായിട്ട് കുറച്ച് നെയ്യ് കൂടെ ആഡ് ചെയ്തു. അപ്പോൾ ബട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് നെയ്യും ആഡ് ചെയ്യണമെന്നില്ല, പക്ഷെ ഞാൻ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഒരല്പം നെയ്യ് കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ സവാള നന്നായിട്ട് വഴണ്ട് വന്നപ്പം ഞാൻ അതിലോട്ട് നെക്സ്റ്റ് മുളക് പൊടി അതുപോലെ മഞ്ഞൾപ്പൊടി ഇത് രണ്ടും ഫസ്റ്റ് ആഡ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നെക്സ്റ്റ് നമ്മൾ ആഡ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മീറ്റ് മസാലയാണ് കേട്ടോ. അപ്പം ഞാൻ മീറ്റ് മസാല ഈ ഒരു ചെറിയ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് എടുക്കാനായിട്ട്. അപ്പം ഞാൻ ഈ 3 മസാലയും ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി എണ്ണ ഒന്ന് തെളിഞ്ഞ് വന്നപ്പം ഞാൻ അതിലോട്ട് നമ്മൾ നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ആഡ് ചെയ്തു. അപ്പോൾ ക്യാപ്സിക്കവും നന്നായിട്ടൊന്ന് അതായിട്ട് മിക്സ്ഡ് ആയപ്പം അതിനുശേഷം ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് റെഡ് ചില്ലിയുടെ സോസും ആഡ് ചെയ്തു. നമുക്ക് രണ്ടും ഒരുമിച്ച് ഉള്ള കോംബോ മേടിക്കാൻ കിട്ടും, അതായത് സ്വീറ്റ് ആൻഡ് സ്പൈസി സോസ് മേടിക്കാൻ കിട്ടും. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് രണ്ടും ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ നമുക്ക് നെക്സ്റ്റ് ചേർത്തേണ്ടത് എന്താണെന്ന് വെച്ചാൽ 2 മുട്ടയാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് 2 മുട്ട എടുത്തു. എന്നിട്ട് ഞാൻ ആ മുട്ട നമ്മുടെ മിക്സിലോട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ അത് നന്നായിട്ട് നമ്മൾ സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. ഈ മുട്ടയിൽ വാട്ടർ കണ്ടൻറ്റ് ഓൾമോസ്റ്റ് പോകുന്നത് വരെ നല്ല പൊടിയായിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മുട്ട സ്ക്രാമ്പിളായി വന്നതിന് ശേഷം വേണം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ബ്രെഡ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ബ്രെഡും ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തു, നന്നായിട്ട് ജോയിൻറ്റ് ചെയ്യണം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് പിന്നെ സോൾട്ട് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ആഡ് ചെയ്യാം കുറച്ച്, പക്ഷേ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് പോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം.